ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഫുട്ബോൾ ട്രാക്ക് എന്ന യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൻ വീഴ്ചകളും മുന്നേറ്റങ്ങളും യൂറോ കപ്പും കോപ്പയും ആഘോഷിക്കുകയാണ് ട്രോൾ ലോകം. യൂറോ കപ്പിലും കോപ്പ അമേരിക്കയിലും ആവേശകരമായ പോരാട്ടങ്ങൾ പുരോഗമിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ട്രോളുകൾ കാണാം. ഫുട്ബോളിനെ ഏറ്റെടുത്തിരിക്കുകയാണ് ട്രോൾ ലോകം. കോപ്പ അമേരിക്കയിൽ വമ്പന്മാരായ ബ്രസീലും അർജന്റീനയും മുന്നേറുമ്പോൾ യൂറോ കപ്പിൽ വമ്പന്മാർ പതറി വീഴുകയാണ്. മരണ ഗ്രൂപ്പിൽ നിന്ന് പ്രീ ക്വാർട്ടറിൽ എത്തിയ 3 വമ്പന്മാർ ടീമുകൾ പുറത്തായിക്കഴിഞ്ഞിരിക്കുന്നു. ലോക ചാമ്പ്യന്മാരായ ഫ്രാൻസിൻ്റെയും റണ്ണേഴ്സറായ ക്രൊയേഷ്യയുടെയും കഥ കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ട്രോളർമാരുടെ ഫുട്ബോൾ ആഘോഷിക്കുകയാണ് വൈറലാകുകയാണ്. യൂറോ കപ്പിൽ ഇതുവരെ മുന്നേറ്റം നടത്തിയ വമ്പൻ ടീമുകളിൽ ഒന്നാണ് ഇംഗ്ലണ്ട്. ഇത്തവണയെങ്കിലും കിരീടം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ. പക്ഷേ യൂറോ കപ്പിൽ ജർമ്മനിക്കെതിരായ മത്സരത്തിൽ ഇംഗ്ലണ്ട് പരിശീലകൻ ഗാരത് സൗത്ത് ഗേറ്റിൻ്റെ തന്ത്രങ്ങളാണ് വിജയത്തിലെത്തിച്ചത്. ഗിലീസിനെ രണ്ടാം പകുതി ഇറക്കിയത് വിജയം കണ്ടു. ഇംഗ്ലണ്ടിനെതിരെ പ്രീ ക്വാർട്ടറിൽ 2 ഗോളിനാണ് ജർമ്മനി തോറ്റത്. ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട മെസൂട്ട് ഓസിലിനെ ഓർക്കുകയാണ് ചില ആരാധകർ.